Good afternoon, guys. Coffee. Coffee. Thank you. I'm finished. Before I down, finish. Nescafe. Not Nescafe, Alicaf. കോടി ഇതെന്റെ വാക്ക് കേട്ട് ഇനി എന്തൊക്കെ ഒരു പരിപാടി ആരെങ്കിലും ചെയ്താൽ ഏതെങ്കിലും ഒരു വണ്ടി Transport, guys. Let's subscribe for a lady. ആർക്ക് Busy lang ako. Hindi ako nakakapag. കിട്ടണം ഞാൻ പറഞ്ഞു നിങ്ങൾ വിളിച്ചു കഴിഞ്ഞു Okay. Off-eye. Busy sa trabaho. അത് സംസാരിച്ച് വേണ്ടി Please subscribe. നിങ്ങൾക്ക് വിളിക്കാലോ ഞങ്ങൾ ഏൽപ്പിച്ചല്ലേ നിനക്കില്ലേ ഇതാണ് അല്ലേ എന്നെ കണ്ടാൽ ഇതാണ്